എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് പോരാട്ടം. കോൺഗ്രസ് ഇവിടെ ഇല്ല, കോൺഗ്രസ് ദുർബലമായി. അപ്പൊ ഞാൻ ആദ്യം കരുതി അദ്ദേഹം ഇങ്ങനെ വെറുതെ തിരക്കി പറയുന്ന ഒരു തമാശ പോലെ പറഞ്ഞാണെന്നാണ് കരുതിയത്. ഇന്നലെ അദ്ദേഹം വേറൊരു പ്രസ്താവന ഇറക്കി. കേരളത്തിലെ ബി ജെ പിയുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട്, ഈ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് ബി ജെ പിക്കാർ പോലും പറഞ്ഞിട്ടില്ല. ബി ജെ പിക്കാർ പോലും പറഞ്ഞു, സുരേന്ദ്രൻ പോലും ഒരിടത്തും പറഞ്ഞില്ല, ബി ജെ പിയുടെ ഒരു നേതാവും പറഞ്ഞില്ല. സഖാവ് ഇ പി ഇപ്പോൾ ഈ 5 സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ അപകടം ശരിയായി എനിക്ക് ബോധ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ, തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരുടെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ മറ്റൊരു സബ്സിഡിയറിയാണ് നിരാമയ റിട്രീറ്റ് എന്ന് പറയുന്നത്. ആ നിരാമയ റിട്രീറ്റ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇ പി ജയരാജന് ബന്ധമുള്ള വൈദേഹം എന്ന് പറയുന്ന കമ്പനിയാണ്, എന്ന് പറയുന്ന റിസോർട്ടാണ്. അപ്പോൾ അത് പരിശോധിച്ചപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. ഇംഗ്ലീഷ് പത്രം മാതൃഭൂമിയിലാണ്, മാതൃഭൂമി ഓൺലൈൻ. നിരാമയ റിട്രീറ്റ്സ് എ വെൽനെസ് ലക്ഷറി ഹോസ്പിറ്റൽ ബ്രാൻഡ് ലിങ്ക് ടു ബി ജെ പി ലീഡർ ആൻഡ് യൂണിയൻ മിനിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ ഹാസ് ടേക്കൺ ഓവർ ദ മാനേജ്മെന്റ് ഓഫ് ദ കോൺട്രവേഴ്സിയൽ വൈദേഹം ആയുർവേദ ഹീലിംഗ് വില്ലേജ് ഇൻ കണ്ണൂർ. ഇതാണ് ഓൺലൈനിൽ വന്ന ആ വാർത്തയാണ്, മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്തയാണ്. അപ്പോൾ ഇപ്പം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പറയാനാണ് മറ്റഞ്ച് 4 പേരെ കൂടെ കൂട്ടിപ്പിടിച്ചത്. അപ്പം രാജീവ് ചന്ദ്രശേഖരുമായി ബിസിനസ് ബന്ധമുള്ള ഇ പി ജയരാജൻ ഇപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടി അദ്ദേഹം വോട്ട് പിടിക്കുകയാണ്. കേരളത്തിൽ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇവിടുത്തെ പോരാട്ടം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. കേരളത്തിൽ ഒരു സീറ്റ് പോലും നിയമസഭയിൽ ജയിക്കാത്ത പാർട്ടിയാണ് ബി ജെ പി. ഒരു ലോക്സഭാ സീറ്റ് കിട്ടാത്ത പാർട്ടിയാണ് ബി ജെ പി. ഒരു മുനിസിപ്പാലിറ്റി ഒഴിച്ചോ രണ്ട് മുനിസിപ്പാലിറ്റി ഒഴിച്ചോ ഒരിടത്തും മുനിസിപ്പാലിറ്റികൾ ഭരിക്കാത്ത പാർട്ടിയാണ്. വിരലെണ്ണാവുന്ന പഞ്ചായത്ത് മെമ്പർമാരുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടിയും എൽ ഡി എഫും തമ്മിലാണ് പോരാട്ടമെന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇവരുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ചതാണ് എന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്താനും കോൺഗ്രസ് മുക്തഭാരതം ഉണ്ടാക്കാനും വേണ്ടി 69 സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ബി ജെ പി ഇപ്പം പ്രത്യുപകാരം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറപ്പിക്കാൻ എൽ ഡി എഫ് കൺവീനറും എൽ ഡി എഫും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തകളിലൂടെ വ്യക്തമാകുന്ന കാര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുള്ള ആ ബന്ധം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം.